നമസ്കാരം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് നമ്മുടെ വീട്ടുകളിലേക്ക് ഉപയോഗിക്കാൻ പറ്റിയ ചെറിയൊരു സ്പോർട്ടിംഗ് വെൽഡിംഗ് യൂണിറ്റാണ്. നമ്മൾ നോർമലി ഇപ്പോൾ യൂട്യൂബിലൊക്കെ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കിട്ടാൻ പോകുന്നത് ഒരു ട്രാൻസ്ഫോമർ അല്ലെങ്കിൽ കപ്പാസിറ്ററൊക്കെ വെച്ചിട്ടുള്ള കുറച്ച് റിസ്ക് ആയിട്ടുള്ള സ്പോട്ട് വെൽഡിംഗ് യൂണിറ്റാണ്. നമുക്ക് നോർമലായിട്ട് ഇതിൻ്റെ ആവശ്യമൊന്നുമില്ല. നമുക്കൊരു ബാറ്ററി, ഒരു 2 കഷ്ണം വയറ, പിന്നെ 2 നെയിൽസ്, ഇത്രയും മാത്രം. ഇപ്പം നമ്മൾ എന്ത് ചെയ്യാൻ പോകണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ കേബിളിൽ ബാറ്ററിയിലെ പോസിറ്റീവായിട്ട് കണക്ട് ചെയ്യുന്നു, ഒരു കേബിൾ ബാറ്ററിയിൽ നെഗറ്റീവായിട്ട് കണക്ട് ചെയ്യുന്നു. ഇനി മറ്റേ അറ്റത്ത് നമ്മൾ കേബിളിൽ നന്നായിട്ട് ഈ നെയിൽസ് ഒന്ന് ടൈറ്റ് ആക്കിയിട്ട് വയ്ക്കുന്നു. അതുപോലെ തന്നെ മറ്റേ അറ്റം അടുത്ത നെയിലിൽ കണക്ട് ചെയ്യുന്നു. നമ്മുടെ സ്പോട്ട് വെൽഡിങ് യൂണിറ്റ് റെഡിയായി. ഇനി നമുക്ക് ഈ 2 ബ്ലേഡ് കഷ്ണം നമുക്കൊന്ന് സ്പോട്ട് വെൽഡ് ചെയ്ത് നോക്കാം. നോർമൽ ബ്ലേഡാണ്. അത് കഴിഞ്ഞ് ഇതിൽ നമുക്ക് പിടിക്കാം, ധൈര്യമായിട്ട് പിടിക്കാം, ഒരു ഷോക്ക് അടിക്കുക അങ്ങനെ കാര്യങ്ങളൊന്നുമില്ല. ജസ്റ്റ് നമുക്ക് ചെയ്ത് നോക്കാം. സക്സസ് ആയിട്ട് ഇപ്പം നമ്മുടെ നല്ല സ്ട്രോങ്ങിൽ നമുക്ക് സ്പോട്ട് വെൽഡ് ചെയ്യാൻ പറ്റി. നമുക്ക് ഒന്നുകൂടി ഒരു സ്പോട്ടും കൂടി അടിച്ചു നോക്കാം വേണം. അപ്പം നമ്മൾ ഫസ്റ്റ് നെയിലെടുത്ത് എവിടെയാണോ നമുക്ക് സ്പോട്ട് വെൽഡ് അടിക്കേണ്ടത് അവിടെ വയ്ക്കുന്നു. രണ്ടാമതെടുത്ത് ജസ്റ്റ് ഒന്ന് വളരെ സ്ട്രോങ് ആയിട്ടുള്ളൊരു സ്പോട്ട് വെൽഡ് അടിച്ച് കിട്ടി. ഇത് നമുക്ക് എല്ലാവർക്കും വീട്ടിലുണ്ടാക്കുന്ന കേസുള്ളൂ. നമുക്ക് ആകെ 3 ഐറ്റംസ് ആവശ്യമുള്ളൂ: ബാറ്ററി, കേബിള്, 2 നെയില്. ഇത് വെച്ചിട്ട് നമുക്ക് വീട്ടിൽ അത്യാവശ്യം സ്പോട്ട് വെൽഡിങ്ങും കാര്യങ്ങളും, അതുപോലെ ബാറ്ററി, ഒരു സോൾഡറിങ്, അതെല്ലാം ചെയ്യാൻ നമുക്ക് ഈ ഒരു സെറ്റപ്പ് മതി. വീഡിയോ ഇഷ്ടമായ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. താങ്ക് യു.